തക്കാളി സോസ് തയ്യാറാക്കാൻ ഒരു 10 തക്കാളി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഇതുപോലെ കഷ്ണങ്ങളാക്കി മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു പാനിനകത്തോട്ട് ഇതിനെ വേവിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കണം. ഇത് വേവിക്കണ സമയത്ത് ഒരു 4-5 പീസ് ബീട്രൂട്ട് കൂടി ഇടുകയാണെങ്കിൽ സോസിന് നല്ല കളർ കിട്ടും. അപ്പോൾ അതുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കുക. ഇവിടെ ഞാൻ ചെറിയൊരു പീസ് ഇഞ്ചിയും പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലതുപോലെ ഒന്ന് വേവണം. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു മൂടി ഉപയോഗിച്ച് ഒരു 10 മിനിറ്റ് അടച്ചു വയ്ക്കാം. അപ്പോൾ ആ മൂടിയൊക്കെ മാറ്റി കഴിയുമ്പോഴത്തേനും നമ്മുടെ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാനൊരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ആ ഉപ്പും എരിവൊക്കെ ഒന്ന് തക്കാളി നല്ലതുപോലെ ഒന്ന് പിടിച്ചോട്ടെ. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ചൂടൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ആറണം. ആറിയ ശേഷം മിക്സിയിലിട്ടിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരയ്ക്കണം. ഒട്ടും വെള്ളം ചേർക്കരുത്. അതിന് ശേഷം അതിനെ അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മിക്സിയിലിട്ട് അടിച്ചോട്ടെ. ഇതുണ്ടോ, മിക്സിയിലിട്ട് ഇതുപോലെ അരച്ചെടുത്ത ശേഷം വീണ്ടും പാനിനകത്തോട്ട് ഇടണം. അപ്പോൾ ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കും. ഇനി എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ സഹായിക്കും അത്. വേണമെങ്കിൽ നിങ്ങൾക്ക് 1 ടീസ്പൂൺ അളവിൽ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം ഈ സമയം. ഇനി ഇതിനകത്തോട്ട് 6 ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. എരിവ് പോരാ തോന്നുകയാണെങ്കിൽ 1 ടീസ്പൂൺ അളവിൽ കൂടെ കുരുമുളക് പൊടി ചേർക്കാം. പഞ്ചസാര ഇട്ട് നല്ലതുപോലെ ഇളക്കണം. പഞ്ചസാര നല്ലതുപോലെ ഒന്ന് അലിഞ്ഞ് കുറച്ച് കുറുകി വരും. ആ പരുവാകുമ്പോൾ നമുക്കിത് മാറ്റാം. അതുവരെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒരു മൂടി ഉപയോഗിച്ചിട്ട് അടച്ചു വയ്ക്കണം. പഞ്ചസാരയൊക്കെ നല്ലതുപോലെ ഒന്ന് അലിയാനുണ്ട്. ഇത് ഇനി കുറച്ചുകൂടി കട്ടിയാവും. അപ്പോൾ ഒരു മൂടി ഉപയോഗിച്ച് അടച്ചു വയ്ക്കാം. അതിന് ശേഷം എന്തുണ്ടോ, നമ്മുടെ സോസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാം. പിന്നെ ഇതൊരു കുപ്പിയിലാക്കി വെക്കുന്ന സമയത്ത് ആവശ്യമെങ്കിൽ 1 ടീസ്പൂൺ വിനാഗിരി കൂടെ ചേർക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈർന്നല്ലാത്ത സ്പൂണൊക്കെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ 1 ആഴ്ച 2 ആഴ്ച കേടുവരാണ്ടിരിക്കും. അപ്പോൾ ഇത് നല്ല ഉള്ളി ബജിയുടെ ഒപ്പമോ അതുപോലെ ചപ്പാത്തി ബ്രെഡിനൊപ്പമൊക്കെ നമുക്ക് കഴിക്കാം. ഞാനിതെന്തായാലും ഉള്ളി ബജിയുടെ ഒപ്പം ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. താങ്ക്സ് ഫോർ വാച്ചിങ്.